ചെയ്യാൻ ഏക്കർ കണക്കിന് സ്ഥലം വേണമെന്നില്ല, അതിനുള്ള മനസ്സുണ്ടായാൽ മതി. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ വീടിന്റെ മട്ടുപ്പാവിലും കാർഷിക വിപ്ലവം തീർക്കാമെന്ന് തെളിയിക്കുകയാണ് മണിയൂർ സ്വദേശിനി സെമീറ. അല്പം ശ്രദ്ധയും കൃത്യമായ പരിചരണവും നൽകിയാൽ വിദേശിയായ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ നാട്ടിലെ ടെറസിലും സമൃദ്ധമായി വിളയുമെന്ന സ്വന്തം അനുഭവത്തിലൂടെ കാട്ടിത്തരുന്ന വീട്ടമ്മയെ പരിചയപ്പെടാം. ആരും കൊതിക്കുന്ന അഴകോടെ മട്ടുപാവിൽ വിളഞ്ഞു നിൽക്കുന്ന പിങ്ക് പഴങ്ങൾ വെറും കൗതുകമല്ല, വീട്ടമ്മയുടെ കഠിനാധ്വാനത്തിന്റെയും കൃഷിയോടുള്ള സ്നേഹത്തിന്റെയും മധുരഫലമാണ്. മണിയൂർ സ്വദേശിനിയായ സെമീറ വീടിന്റെ ടെറസിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ആരംഭിക്കുമ്പോൾ പലരും സംശയത്തോടെയാണ് നോക്കിയത്. എന്നാൽ ആ സംശയങ്ങൾക്കുള്ള മറുപടിയായി ഇന്ന് മട്ടുപാവിൽ നിറയെ കായ്കളാണ്. പരിമിതമായ സ്ഥലത്ത് കൃത്യമായ പരിചരണവും ജൈവ കൃഷി രീതികളും പിന്തുടർന്നതോടെ മികച്ച വിളവാണ് സെമീറയ്ക്ക് ലഭിക്കുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് പരിചരണം. ഡ്രാഗൺ ഫ്രൂട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല സെമീറയുടെ കൃഷി. മരമുന്തിരി, തായ്ലാന്റ് പിങ്ക് പേരക്ക, ജപ്പാൻ പേരക്ക, റെയിൻ ഫോറസ്റ്റ് പ്ലം, ഇലന്തപ്പഴം, മഞ്ഞ റംബൂട്ടാൻ, അത്തിപ്പഴം, മധുരനാരങ്ങ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഫലവർഗ്ഗങ്ങളും ഈ മട്ടുപാവിലെ കൊച്ചുതോട്ടത്തിൽ വളരുന്നുണ്ട്. ടെറസിന്റെ മേലെയാണ് കൃഷി ചെയ്തത്. 2-3 വെറൈറ്റി ചെടിക്ക്. ഇതിപ്പം മലേഷ്യ റെഡാണ്. പിന്നെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം കുറേ വിളവ് കിട്ടിക്ക്. അപ്പം ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടായത്. 2 വർഷമായി ഞാനിത് കുഴിച്ചിട്ടിട്ട്. എൻ്റെ മോളെ വീട്ടിൽ നിന്ന് ഒരു തണ്ട് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. ഇനിയുള്ളത് പലോറുണ്ട്, പിന്നെ അമേരിക്കൻ ബ്യൂട്ടി ഉണ്ട്. അതാ ഉള്ളത്. നടുന്നത് പിന്നെ കുറച്ച് മണ്ണാ വേണ്ടും, പിന്നെ ബാക്കി പിന്നെ കോഴിവളം, മെയിനായിട്ട് കോഴി വളമാണ് ഇടുന്നത്. പിന്നെ ആട്ടും കാഷ്ടം, പിന്നെ ഇടയ്ക്ക് എല്ലുപൊടി ഇടും. വേറെ വളമായിട്ടൊന്നും വേറെ കൊടുക്കലില്ല. സാഹചര്യം മോളെ വീട്ടിൽ നിന്ന് ഒരു തണ്ട് തന്നതാണ് എനിക്ക്. അന്നേരം എനിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ ഇവിടെ സ്ഥലമില്ലാത്തൊരു പൈപ്പാളും ബാക്കി കുറേയൊക്കെ ടെറസുമേലും ബാക്കി താഴെ കുഴിച്ചിട്ട് ചട്ടിയിൽ വെച്ചിട്ടാണ് കുഴിച്ചിട്ട്. ഇവിടെ താഴെന്ന് മണ്ണ് കയറ്റി കൊണ്ടുവന്നിട്ട് ഇത് മീനിൻ്റെ ബോക്സാണ്, അതിലേക്കാണ്. വിളവ് കിട്ടിക്ക് എല്ലാവർക്കും കൊടുത്ത്. പിന്നെ ഇനിയിപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. സന്തോഷം.